നമ്മളിവിടെ ചെയ്തിരിക്കുന്ന കിച്ചണ് ടോപ്പിൽ കോൺക്രീറ്റ് സ്ലാബ് അടിച്ചിട്ടുള്ള കിച്ചണാണ് ചെയ്തത്. അതിൽ തന്നെ നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവും, ഇതിപ്പം ഇതിനകത്ത് എവിടെയും കോൺക്രീറ്റ് സ്ലാബോ ടൈൽസോ കാര്യങ്ങളോ ഒന്നും കാണാനില്ല. ആ രീതിയിലാണ് നമ്മളിവിടെ കംപ്ലീറ്റ് സെറ്റാക്കി വെച്ചത്. അതേപോലെ തന്നെ ടാൻഡം ബോക്സും കാര്യങ്ങളൊക്കെ ഇതിൽ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇതിൽ പുറത്തുനിന്ന് കാണുമ്പോൾ തന്നെ ഇതിൻ്റെ ഉള്ളിൽ കോൺക്രീറ്റ് സ്ലാബ് ആണെന്നോ ഒന്നും നമുക്ക് മനസ്സിലാകാത്ത രീതിയിലാണ് നമ്മൾ ഈ കിച്ചൺ മുഴുവനായി സെറ്റ് ചെയ്തിരിക്കുന്നത്. നിങ്ങളുടെ കിച്ചണും കോൺക്രീറ്റ് സ്ലാബിലാണ് ഇപ്പം നിലവിലുള്ളതെങ്കിൽ നിങ്ങൾക്ക് യാതൊരു ടെൻഷനും വേണ്ട. നമുക്ക് ഇതേപോലെ തന്നെ നമുക്ക് ബോട്ടിൽ പുള്ളോട്ടും ടാൻഡം ബോക്സും കാര്യങ്ങളൊക്കെ വെച്ച് നമുക്ക് സെറ്റാക്കാൻ പറ്റും.